നമസ്കാരം. രാജ്യം ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആവേശത്തിലാണ്. നമ്മളിൽ പലരും ഈ മത്സരങ്ങളൊക്കെ കാണുന്നത് വീട്ടിലെ ടിവിയുടെ മുൻപിലിരുന്നു. അങ്ങനെ ടിവിയുടെ മുൻപിലിരുന്ന് കളി കാണുന്നവർക്ക് സ്റ്റേഡിയത്തിലെ അതേ ആവേശം ലഭിക്കാൻ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഷൈജു ദാമോദരനാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. സ്വാഗതം ഷൈജു ഏട്ടാ. ചേട്ടൻ്റെ ഉള്ളിൽ ഒരു കളിപറച്ചിലുകാരൻ ഉറങ്ങിക്കിടപ്പുണ്ടെന്ന് ആദ്യം കണ്ടെത്തിയതാരാ? അത് ഒരുപക്ഷെ ഞാൻ തന്നെയായിരിക്കും തിരിച്ചറിഞ്ഞത്. കൊച്ചിയിൽ എൻ്റെ വീട് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രതലം എന്ന് പറയുന്നത് ഈ കൊച്ചി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെ പുൽമൈതാനമാണ്. ഈ മൈതാനവും ഈ സ്റ്റേഡിയവും തന്നെയാണ് എൻ്റെ വളർച്ചയുടെ പുറകിലുള്ള. അത് ഈ സ്റ്റേഡിയത്തെക്കുറിച്ചോ ഈ മൈതാനത്തെക്കുറിച്ചോ പറയുമ്പോൾ ഇപ്പോൾ ജെറി ചോദിച്ചതുപോലെ അതൊരു വ്യക്തിയല്ല, ഇതൊരു പ്രസ്ഥാനവുമല്ല, പക്ഷേ ഇത് വേറെ എന്തൊക്കെയോ ആണ്. ഇവിടെ ഞാൻ എപ്പോഴൊക്കെ വന്നിട്ടുണ്ട് എനിക്ക് പോസിറ്റീവ് അല്ലാത്ത ഒരു അനുഭവങ്ങളും ഉണ്ടായിട്ടില്ല. എന്ന് പറയുന്ന പോലെ കേരള ഫുട്ബോളിനെയും കേരള ക്രിക്കറ്റിനെയും ആസ്ഥാനവും ഈ സ്റ്റേഡിയമായിരുന്നു. അപ്പം ഈ രണ്ട് ഗെയിമുകളുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന എല്ലാ ചടങ്ങുകളും ഇപ്പോൾ പൊതുപരിപാടികൾ അവരുടെ ഒരു അഞ്ച് വർഷം മുൻപ് എല്ലാം സ്റ്റേജിൽ കോമ്പയർ ചെയ്യുന്നത് ഞാനായിരുന്നു. അത് എങ്ങനെ എന്നിലേക്ക് വന്നു ചേർന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പോൾ ജെറിയോട് സംസാരിക്കുന്ന പോലെ ഞാൻ സംസാരിക്കുകയും ജെറിയാണ് തീരുമാനമെടുക്കുന്ന പോയിൻ്റെങ്കിൽ ജെറി പറയും ചന്ദ പിന്നെ ചേട്ടൻ തന്നെ ചെയ്താൽ മതി. ഇതായിരുന്നു, അല്ലാണ്ട് ഒരു പ്രീ പ്ലാൻഡ് ആയിട്ട് അതിലേക്ക് വരണം അല്ലെങ്കിൽ ഒരു സ്റ്റേജ് പ്രോഗ്രാം എം സിയിങ് അങ്ങനെയൊന്നും വന്നല്ല. അങ്ങനെ വന്ന് വന്ന് ലാസ്റ്റ് അറിയാതെ അങ്ങനെയാണ് ഞാൻ പറയും ഈ സ്റ്റേഡിയത്തിലാണ് സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൻ്റെ ആദ്യത്തെ മാച്ചിന് വേണ്ടി ഞാൻ കമൻ്ററി പറഞ്ഞത്, അതിലേക്കാണ് ഞാൻ എത്തിച്ചേർന്നത്. എന്ന് മുതലായി ഈ കളിപറച്ചിലെ ഒരു പ്രൊഫഷനായിട്ട് എടുക്കാമെന്ന് തോന്നിയത്? ഞാൻ 20 വർഷത്തിലേറെക്കാലം ജേർണലിസം ഫീൽഡിൽ കേരളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിൻ്റെ ഭാഗമായിരുന്ന ഒരു പത്രപ്രവർത്തകനായിരുന്നു. ആ സമയത്തൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് പോലും പത്രപ്രവർത്തന ജോലിയുടെ ഭാഗമായിട്ട് പോലും എത്രയോ ആളുകളുമായി ദൈനംദിന അടിസ്ഥാനത്തിൽ നമ്മൾ കാണുകയും ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സംസാരമാണല്ലോ പത്രപ്രവർത്തനം എന്ന് പറയുന്നത്, സംസാരിച്ച് തീരെ വെറുപ്പിച്ചിട്ടില്ല എന്നല്ല. 99% ആളുകൾ എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്നും ഷൈജു നന്നായി സംസാരിക്കും അല്ലെങ്കിൽ ഷൈജു നന്നായി പ്രസംഗിക്കും കാര്യങ്ങൾ അവതരിപ്പിക്കും എന്നൊരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ ഭാഗ്യവശാല ദൈവത്തിൻ്റെ അനുഗ്രഹം, എൻ്റെ കഴിവായിട്ട് ഞാനെപ്പോഴും പറയുന്നില്ല, അങ്ങനെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ജെറി പറഞ്ഞതുപോലെ അങ്ങനെ ഇതൊരു ഒരു ഒരു പെട്ടെന്ന് ആക്സിഡൻ്റലി ഉരുത്തിരിഞ്ഞ ഒരു സംഭവമേ അല്ല. ഞാൻ എൻ്റെ ഉള്ളിൽ കിടന്നിരുന്ന ഈ സംസാരിക്കാനുള്ള നന്നായി സംസാരിക്കാനുള്ള ഈ കഴിവ് അത് വന്ന് വന്ന് ഒഴുകി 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 ലാസ്റ്റ് കമൻ്ററി എന്ന് പറയുന്ന മഹാസമുദ്രത്തിൽ എത്തിച്ചേർന്നു എന്ന് വേണമെങ്കിൽ നമുക്കതിനെ നിർവചിക്കാം. ഈ സീസിയലിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു? കേരള സ്ട്രൈക്കേഴ്സ് എന്ന് പറയുന്ന മലയാളം ചലച്ചിത്ര നടന്മാരുടെ നടീനടന്മാരുടെ ടീം കളിക്കാൻ വരുന്നു. അപ്പം ഒരു സീസൺ ഫസ്റ്റ് സീസൺ കഴിഞ്ഞ് സെക്കൻഡ് സീസണായി. സെക്കൻഡ് സീസണിൽ കമൻ്ററി പറയാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ശബ്ദത്തെ തേടുന്നു. അങ്ങനെ ഇവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ പോലെ അന്ന് ഈ സ്റ്റേഡിയത്തിൽ നടക്കുന്ന സ്പോർട്സ് സംബന്ധിയായ എല്ലാ പരിപാടികളും ആങ്കർ ചെയ്യുന്ന ഞാനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മോഹൻലാലുണ്ട്, പ്രിയദർശനുണ്ട്, ലിസി പ്രിയദർശനുണ്ട്, എല്ലാവരും ഷാജി അന്ന് ഓണർ ഷാജി ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇവരൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്ന സമയത്ത് എൻ്റെ പേര് സജസ്റ്റ് ചെയ്യപ്പെടുന്നു. എങ്കിലൊക്കെ അന്നാണ് വളരെ പെട്ടെന്ന് ഞാൻ ഇന്നും ഓർക്കുന്നു, രാവിലെ ഞാൻ ഇവിടെ സ്റ്റേഡിയത്തിൽ വരികയാണ് ക്രിക്കറ്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിന് വേണ്ടി. അന്ന് ഉച്ചയ്ക്കാണ് കേരള സ്ട്രൈക്കേഴ്സ് ടീമിൻ്റെ ലോഞ്ചിങ് ഈ സ്റ്റേഡിയത്തിലെ ഈ കോൺഫറൻസ് ഹാളിൽ നടക്കുന്നത്. ഞാനൊരു 10 മണിക്ക് വരുന്നു, എന്നോട് പറയുന്നു 3 മണിക്ക് എം സി ചെയ്യാമെന്ന് പറയുന്ന പെൺകുട്ടി വരില്ല, ഷൈജുവിന് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം, അതിനെന്താ, നേരെ വന്ന് ചെയ്യണം. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഒരു മേജർ പ്രോഗ്രാം. അപ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു അന്ന് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ടീം എന്ന് പറയുന്നത് മോഹൻലാൽ ക്യാപ്റ്റൻ, ഇന്ദ്രജിത്ത് വൈസ് ക്യാപ്റ്റൻ, എല്ലാവരും എല്ലാം അന്നത്തെ ടോപ്പ് സ്റ്റാർ എല്ലാവരും ഉണ്ട്. ഇവരൊക്കെ സാക്ഷികളാക്കി ഞാൻ അത് സി ചില കാര്യങ്ങൾ പത്രപ്രവർത്തന മേഖലയിലെ പരിചയം കൊണ്ട് നമുക്ക് സിദ്ധിച്ച സ്വാഭാവികമായ ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മോഹൻലാലിനെ സംബോധന ചെയ്യുന്ന സമയത്ത് നമുക്ക് മോഹൻലാലിനെ മലയാള സിനിമയുടെ 6-ാം തമ്പുരാൻ എന്ന് വിശേഷിപ്പിക്കാൻ നമുക്ക് പുസ്തകമെടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല, അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരും അറിയാതെ, മനസ്സിലായില്ലേ? അപ്പോൾ മോഹൻലാലുമായി സംബന്ധിച്ച ഒരു ഡയലോഗ് പറയുന്ന സമയത്ത് ലൈക്ക് ഈ കഴിഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഇതേ മൈതാനത്ത് കഴിഞ്ഞ ദിവസം ഹോളി ചരൺ നാർസറി ആ പോസ്റ്റിലാണ് ഗോളടിച്ചത്. ഫസ്റ്റ് ഗോൾ വീഴുന്ന ആ പോസ്റ്റിലാണ് ഹോളി ചരൺ നാർസറി. ആ ഗോളടിക്കുന്ന സമയത്ത് മോഹൻലാൽ ഇവിടെ ഇരുന്ന് കളിയാണ്. അപ്പോൾ ഇത് സ്വാഭാവികമായും ഇതിൻ്റെ ഒരു കോൺടെക്സ്റ്റ് സെറ്റാണ് ഓൾറെഡി. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു സാധനമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് ഹോളി ചരൺ നാർസറി ഗോളടിച്ചിട്ട് ആ മൂലയിലേക്കാണ് ഓടുന്നത്. ഓടുമ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ വായിക്കുന്നത് വീഴും, അവിടെ മുംബൈ സിറ്റി എഫ് സിയുടെ അമരീന്ദർ ഗോൾ പോസ്റ്റ് ഹോളിച്ചരൻ ഗോളടിക്കുന്നു, ഹോളിച്ചരൻ നർസറി മുംബൈ സിറ്റി എഫ് സിയുടെ ഗോൾ കീപ്പർ അമരീന്ദർ സിംഗിനോട് പറയുന്നു പോ മോനെ ദിനേശ, അല്ല പോ മോനെ അമരീന്ദർ, മനസ്സിലായില്ലേ? എവരെയും വെള്ളിത്തിരയിൽ പോ മോനെ ദിനേശ എന്ന് പറഞ്ഞ ഗുഡ് വിൽ അംബാസഡർ സാക്ഷി നിർത്തി വൺസ് അഗെയിൻ പോ മോനെ അമരീന്ദർ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമായും നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. എന്ന് പറയുന്ന പോലെ ആ പരിപാടിയായിരുന്നു ഇതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം. ഷൈജുവേട്ടൻ അന്ന് മോഹൻലാലിനെ എങ്ങനെ വിശേഷിപ്പിച്ചത്? ഞാൻ ഇതേപോലെ തന്നെ മലയാള സിനിമയുടെ 6-ാം തമ്പുരാൻ ഇതാണ് ആദ്യം പറഞ്ഞത്. പിന്നീടാണ് അതായത് മലയാള സിനിമയുടെ 6-ാം തമ്പുരാൻ നയിക്കുന്ന ടീം മോഹൻലാലാണ് ആ ചടങ്ങ് തിരികൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്
മോഹൻലാലിൻ്റെ ജേഴ്സി സി സി എല്ലിന് വേണ്ടി തയ്യാറാക്കിയ ജേഴ്സി എന്ന് പറയുന്നത് 10-ാം നമ്പർ ജേഴ്സിയാണ്. അന്ന് സി സി എല്ലിൽ കണ്ട ആളുകൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, മോഹൻലാൽ അന്ന് ഇതേ മൈതാനത്ത് കളിച്ചു, ബോൾ ചെയ്തു. അന്ന് ലാൽ അതിൻ്റെ താഴെ 10 എന്ന് എഴുതിയ ജേഴ്സി വെച്ചിട്ടാണ് മോഹൻലാൽ കളിക്കുന്നത്. ലാൽ 10 എന്ന് പറയുന്നതിൻ്റെ സാധനം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു കൺസെപ്റ്റ് അപ്പോഴേ വരികയാണ്, ലാൽ 10. അതായത് 10-ാം നമ്പർ ജേഴ്സിയിൽ മോഹൻലാലിൻ്റെ ലാൽ, ലാലേട്ടൻ എന്നാണ് മോഹൻലാലിനെ മലയാളികൾ മുഴുവൻ സ്നേഹത്തോടെ വിളിക്കുന്നത്. ലാൽ 10 എന്ന് ഇംഗ്ലീഷും മലയാളവും നമ്മൾ വേണമെങ്കിൽ കൂട്ടിച്ചേർത്ത് വായിച്ചാൽ ലാൽ 10 ലാലേട്ടൻ, മനസ്സിലായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ജേഴ്സി നമ്പർ പോലും സ്നേഹപൂർവ്വം ലാൽ 10 ലാലേട്ടൻ എന്നാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു അതെല്ലാവരും ഏറ്റെടുത്തു, ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ പറയുക, ദൈവാനുഗ്രഹം എന്നല്ലേ പറയാം. ഷൈജുട്ടൻ, ഒരു മത്സരത്തിന് മുമ്പ് ചെയ്യുന്ന തയ്യാറെടുപ്പുകളുണ്ടല്ലോ, അതെന്തെല്ലാമാണ്? ഒരു മത്സരത്തിന് മുൻപ്, അതിപ്പോൾ ISL ആണെങ്കിലും വേൾഡ് കപ്പ് ആണെങ്കിലും, പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നതിലും അപ്പുറത്താണ്. അതായത് ഒരു മത്സരത്തിൽ കളിക്കുന്ന ടീമുകൾ അവർ മുൻപ് കളിച്ച മത്സരങ്ങളുടെ ചരിത്രം, കഴിഞ്ഞ ISL മത്സരങ്ങളുടെ അവർ കളിച്ച മത്സരങ്ങൾ, അവരുടെ സ്ഥിതി വിവര കണക്കുകൾ, ഇതൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ ഇതൊക്കെ റിസർച്ച് ചെയ്യുന്നതിൻ്റെ ഒപ്പം പുതിയ പുതിയ ഒരുപാട് കളിക്കാർ വരുന്നു, അവരുടെ വേറെ ബൗട്ട്സ് അറിയണം, അവരെവിടെ നിന്ന് വരുന്നു, ഏത് ക്ലബിന് കളിച്ചു എന്നൊക്കെ പറയുന്ന പോലെ. ഇപ്പോൾ ISL നമുക്കറിയാം എല്ലാ ദിവസവും കളിയാണ്, വേൾഡ് കപ്പിലും അങ്ങനെ തന്നെ ആയിരുന്നു, എല്ലാ ദിവസവും കളിയാണ്. അപ്പോൾ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നതിലും അപ്പുറത്താണ് പ്രിപ്പറേഷൻ. അതിൻ്റെ എന്താ പറയുക, നമ്മൾ എന്താ പറയുക, അതിനും നമുക്ക് സ്നേഹമുള്ള മോഹൻലാലിൻ്റെ ഡയലോഗ് തന്നെ കടമെടുക്കേണ്ടി വരും. അത് പ്രിപ്പറേഷന് വേണ്ടി ഞാൻ ഏതറ്റവും വരെ പോകും എന്ന് പറയാം. ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഒരു ഭ്രാന്തനെ പോലെ ഞാൻ അലഞ്ഞെന്നു വരും. ലോകകപ്പിൽ ഒരുപാട് താരങ്ങൾ കളിക്കുന്നുണ്ട്, അവരിൽ ചിലരുടെയെങ്കിലും പേരുകൾ പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ ചേട്ടന് പറയാൻ ബുദ്ധിമുട്ടുണ്ടായ ഒരു താരത്തിൻ്റെ പേരുണ്ടാകുമല്ലോ, നാക്കുളുക്കിയത്, അത് ഏത് താരത്തിൻ്റെ പേര് പറഞ്ഞപ്പോഴാണ്? ഇത്തവണ വേൾഡ് കപ്പിൻ്റെ കാര്യം എസ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ രണ്ട് ടീമുകൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിരുന്നു. ഒന്ന്, അത് ഏറ്റവും കൂടുതൽ ഈ ട്രോൾ സമൂഹം ഏറ്റവും കൂടുതൽ വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആഘോഷിച്ചതാണ്, പോളണ്ടിൻ്റെ മാച്ചിന് ഷൈജു വേട്ടൻ എന്ത് ചെയ്യും, പോളണ്ടിൻ്റെ മാച്ചിന് ഷൈജു വേട്ടൻ ലീവ് എടുക്കും എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. പോളണ്ട് ലെവൻഡോവ്സ്കി, റോബർട്ട് ലെവൻഡോവ്സ്കി എന്ന പേരൊഴിച്ചാൽ ബാക്കി പോളണ്ടിൻ്റെ എല്ലാ പേരുകളും ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ടങ് ട്വിസ്റ്റർ പേരുകളാണ്. രണ്ടാമത്, കൊറിയ റിപ്പബ്ലിക് കളിക്കുന്ന സമയത്തും വലിയ ബുദ്ധിമുട്ടാണ്, ഒരേ ടീമിൽ 4 പാർക്ക്, 3 ലീ എന്നൊക്കെ പറയുന്നത്, 3 ജി 3 ലീ 4 പാർക്ക് ഒക്കെ കൊറിയ. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. അപ്പോൾ ഈ രണ്ട് ടീമുകളും വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പിന്നെ ISL വരികയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഡൽഹി ഡൈനമോസിൻ്റെ ഒരു ഗോൾ കീപ്പർ ഉണ്ടായിരുന്നു, സെക്കൻഡ് ഗോൾ കീപ്പർ, സ്പാനിഷുകാരൻ, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എല്ലാ ലെറ്റേഴ്സും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അത് പറയുകയെന്ന് പറയുന്നത് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേര് കൃത്യമായിട്ട് എനിക്ക് പ്രൊണൗൺസ് ചെയ്യാൻ പറ്റില്ല, വലിയ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അങ്ങനെ ബുദ്ധിമുട്ടിച്ച ആളുകളും ഉണ്ട് പേര് വഴി. കളിപറച്ചിലിന് വേറൊരു രീതി കൊണ്ടുവരാൻ പറ്റുമെന്ന് ചേട്ടൻ തെളിയിച്ചു. ഇപ്പോൾ സിനിമാ ഡയലോഗ്, സിനിമാ പാട്ടുകൾ, ഇതൊക്കെ കളിപറച്ചിലിൻ്റെ കൂടെ ചേർത്ത് വയ്ക്കാം എന്ന് ചേട്ടന് തോന്നിയത് അത് ഏത് നിമിഷത്തിലാണ്? നമ്മൾ ലോകത്ത് ഏത് സമൂഹത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യുമ്പോഴും ഏറ്റവും കൂടുതൽ സമൂഹവുമായി പെട്ടെന്ന് സംവദിക്കാൻ കഴിയുന്ന, ആ സമൂഹത്തിൻ്റെ മനസ്സിലേക്ക് ഒരു ആശയം നമുക്ക് പെട്ടെന്ന് പ്രചരിപ്പിക്കാൻ കഴിയുന്ന ഒരു മീഡിയം സിനിമയാണ്, മാധ്യമം. മലയാളം കമൻട്രിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഞാൻ ഒരു കമൻട്രിക്കിടയിൽ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു മലയാള സിനിമാ ഗാനവുമായി ബന്ധപ്പെട്ട ഒരു സംഗതി പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിക്കുകയും ഭാഗ്യവശാൽ അത് വിജയിക്കുകയും ചെയ്ത ആദ്യത്തെ ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത് ആ കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് FC പൂനെ സിറ്റി മാച്ച് ഇവിടെ നടക്കുന്നു, സാഞ്ചസ് വാട്ട് ഗോളടിക്കുന്നു. പെട്ടെന്ന് ഞാൻ പ്ലാൻഡ് ആയിരുന്നു, പക്ഷേ വന്നതൊക്കെ സ്പോണ്ടേനിയസാണ്. സാഞ്ചസ് വാട്ടെ, നിന്നെ കാണാതിരുന്നാൽ മിഴിവേകിയ കനവെല്ലാം മായുന്നത് പോലെ എന്ന് ഈ സ്റ്റേഡിയത്തിൽ 50,000 കാണികളുടെ മനസ്സ് അതാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ വിഷ്വലും അതെല്ലാം കൂടെ ഒരുമിച്ച് വന്നു എന്നുള്ളതാണ്. അത് സൂപ്പർ ഹിറ്റായി മാറിയപ്പോൾ അതൊരു സ്പാർക്കായിരുന്നു. ഓരോ മത്സരം കഴിയുമ്പോൾ തന്നെ ചേട്ടൻ്റെ കമൻട്രിയെ പറ്റി ഓരോരോ ട്രോളുകൾ വരാറുണ്ട്. ഈ ട്രോളുകളൊക്കെ ചേട്ടൻ ശ്രദ്ധിക്കാറുണ്ടോ, അത് ആസ്വദിക്കാറാണോ? ഈ ഏറ്റവും അവസാനം നടന്ന മത്സരം, അതായത് ഈ കഴിഞ്ഞ ഞായറാഴ്ച നടന്ന മത്സരം, ബംഗളൂരു വേഴ്സസ് ജംഷഡ്പൂർ മാച്ച്, ബംഗളൂരു, ആ മാച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ആ മാച്ചിൽ 4 മിനിറ്റ് എൻ്റെ കമൻട്രി ഇല്ല, ആദ്യമായിട്ടാണ് ISL കമൻട്രി. ഞാൻ ഡ്യൂട്ടി കമൻട്രി പറഞ്ഞത് മത്സരങ്ങൾ എടുത്ത് നോക്കിയാണെങ്കിൽ ആദ്യമായിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാതെ ഞാൻ 4 മിനിറ്റ് കഴിഞ്ഞ് ജോയിൻ ചെയ്തു, വേറെ ഒന്നുമല്ല ട്രാഫിക് ബ്ലോക്ക്. കമൻട്രി പറയുന്ന ആളുകൾക്ക് തരുന്ന ക്ലാസ്സിൽ ഏറ്റവും ആദ്യം വന്ന് ട്രെയിനേഴ്സ് പറയുന്നത് എന്ത് നിങ്ങൾ പഠിച്ചാലും എന്ത് നിങ്ങൾ പ്രിപ്പയർ ചെയ്താലും യു ഷുഡ് ബി ദേർ ഇൻ ദ കമൻട്രി ബോക്സ് ഓൺ ടൈം. നിങ്ങൾ സമയത്തോടെ എത്തിയില്ലെങ്കിൽ പഠിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ എന്ന് പറയാറുണ്ട്. അത് അനുഭവിച്ചൊരു ദിവസമായിരുന്നു ഞായറാഴ്ച. ഞായറാഴ്ച ട്രാഫിക് ബ്ലോക്ക് കാരണം സ്റ്റുഡിയോയിൽ എത്താൻ പറ്റുന്നില്ല. ഒരു കണക്കിന് എത്തുമ്പോഴേക്കും കഴിഞ്ഞു, 7:20 ലൈവ് തുടങ്ങും. ആ നമ്മളെ നാഷണൽ ആന്തം ഒക്കെ കഴിഞ്ഞിട്ട് കിക്ക് ഓഫും കഴിഞ്ഞ് കളി തുടങ്ങി, 4 മിനിറ്റ് കഴിഞ്ഞ് ജോയിൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ജോയിൻ ചെയ്തു,
ട്രാഫിക് ബ്ലോക്ക് മൂലമാണ് വൈകി എന്നൊക്കെ പറഞ്ഞു കളി കഴിഞ്ഞു. കളി കഴിഞ്ഞ് മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ ആ 4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ട്രോൾ ഇറങ്ങി കഴിഞ്ഞു. ഷൈജു വേട്ടൻ വരാൻ 4 മിനിറ്റ് വൈകി എന്നറിഞ്ഞപ്പോൾ നമ്മുടെ രാപ്പകലിലെ മമ്മൂട്ടി ഡയലോഗ് ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി എന്ന് പറയുന്ന ഡയലോഗില്ലേ, അത് വെച്ച് അപ്പോൾ തന്നെ ട്രോൾ ഇറങ്ങി കഴിഞ്ഞു. മനസ്സിലായി? അപ്പോൾ ട്രോൾ സമൂഹം എന്ന് പറയുന്നത്, പക്ഷേ ഞാൻ ഈ പറയുന്ന മലയാളത്തിലെ ട്രോൾ സമൂഹത്തോട്, അതിപ്പോൾ ISL ട്രോൾ മലയാളം ഗ്രൂപ്പാണെങ്കിലും ട്രോൾ മലയാളം ഗ്രൂപ്പാണെങ്കിലും ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, എല്ലാവരോടും അങ്ങേയറ്റത്തെ കടപ്പാടും നന്ദിയുള്ള ആളാണ് ഞാൻ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, സാധാരണ ട്രോൾ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഒരാളുടെ തെറ്റുകൾ കണ്ടുപിടിച്ച് അയാളെ ചവിട്ടി തേക്കുക, ശരിക്കും തേച്ച് ഒട്ടിക്കുക എന്നുള്ളതാണ് കൺസെപ്റ്റ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, 90% ട്രോളുകളും 99% ട്രോളുകളും എനിക്ക് പോസിറ്റീവ് ട്രോളുകളായിരുന്നു. അപ്പോൾ ട്രോൾ സമൂഹത്തിൻ്റെ തല്ലിന് പകരം തലോടൽ ഏറ്റവും കൂടുതൽ ഏറ്റിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് തല്ലു വന്നാലും തല്ലോ സി എല്ലാം സി എവറിത്തിങ് ഈസ് പോസിറ്റീവ്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു തെറ്റ് വന്ന് ആ തെറ്റിൽ നിങ്ങളെ മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ അത് നിങ്ങൾക്ക് സ്വയം കറക്റ്റ് ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണ്, നിങ്ങൾ അതിനെ അങ്ങനെ എടുക്കുക. അപ്പോൾ അതിനും തയ്യാറാവും. സി എൻ്റെ കയ്യിൽ നിന്നൊരു തെറ്റ് വരികയാണെങ്കിൽ നിങ്ങൾ ട്രോളിക്കോളൂ. ലോകകപ്പിലെ കമൻട്രിക്ക് ശേഷം ചേട്ടനെ തേടി ഒരുപാട് പ്രശംസ എത്തി. നമുക്കറിയാം ആനന്ദ് മഹേന്ദ്ര, അതേപോലെ തന്നെ ന്യൂസിലൻഡിലെ റേഡിയോ, അങ്ങനെ ഒരുപാട് പ്രശംസ ചേട്ടനെ തേടിയെത്തിയപ്പോൾ ചേട്ടൻ്റെ ജീവിതം മാറി. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ, ശരിക്കും വേൾഡ് കപ്പ് കമൻട്രി തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെയായിരുന്നു. ജെറി ചോദിച്ച പോലെ വേൾഡ് കപ്പ് കമൻട്രി തുടങ്ങിയതിന് ശേഷം ഞാൻ ഇത് ഇങ്ങനെ നിൽക്കുന്നത്, ഇത്രയും പൊങ്ങിയുണ്ട്, ഇത്രയും പൊങ്ങിയാൽ പോരും, ഭയങ്കര നല്ല പൊങ്ങൽ. അപ്പോൾ വേൾഡ് കപ്പ് കമൻട്രിക്ക് ശേഷം ശരിക്കും ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഒന്ന് ഒരു അരയടി പൊങ്ങിയിട്ടുണ്ട്. പിന്നെ തലക്കനവും അത്യാവശ്യം, തല നേരത്തെ ഇത്രയും കണ്ണില്ല, പിന്നെ നല്ല തലക്കനമുണ്ട് തല. വേൾഡ് കപ്പ് കമൻട്രിക്ക് ശേഷം ഇതാണ്. പിന്നെ ഇതൊക്കെ സത്യമാണോ എന്ന് വിചാരിച്ചിരുന്നു. ഒരു സാധാരണക്കാരനായ മലയാളി കമൻറ്റേറ്റർ, മലയാളം എന്ന് പറയുന്നത് 3.25 കോടി അല്ലെങ്കിൽ 3.75 കോടി കൂട്ടിക്കോ, അത്രയും പേരുടെ മാതൃഭാഷ. ഈ ഭാഷയിൽ കിടന്നാണ് ഈ കളികൾ മുഴുവൻ നമ്മൾ കളിക്കുന്നത്. അതിൽ തന്നെ ഇതിൻ്റെ പ്രേക്ഷകരെന്ന് പറയുന്നത് ഈ 3.25 കോടിയും ഫുട്ബോൾ കളി കാണുന്നവരൊന്നുമല്ല, പല താല്പര്യം ഇന്നും ആളുകളുണ്ട് ഫുട്ബോൾ കളിയോ. ഇന്നലെ ഞാനൊരു ഹോസ്പിറ്റലിൽ പോയി, അവിടെ ഞാൻ കയറി വെയിറ്റ് നോക്കാൻ വേണ്ടി കയറി നിന്നപ്പോൾ വെയിറ്റ് നോക്കുന്ന സിസ്റ്റർ ഷൈജു ദാമോദരൻ എന്ന് അപ്പുറത്തെ സിസ്റ്ററോട് പറഞ്ഞു, മറ്റേ സിസ്റ്റർ പറഞ്ഞു ഏത് ഷൈജു ദാമോദരൻ. അപ്പോൾ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്, അറിയുന്നവരുണ്ട് അറിയാത്തവരുണ്ട്. ഞാനാണ് പറഞ്ഞത് കുറച്ചത് പൊങ്ങിയുണ്ട്, ഇത്തിരിയൊക്കെ കണ്ണം കൂടിയുണ്ട്. ഓക്കെ, ആനന്ദ് മഹീന്ദ്ര സാറ് ട്വീറ്റ് ചെയ്യുന്നു, ലുക്ക് അറ്റ് ഹൗ മലയാളം കമൻറ്റേറ്റർ ഈസ് ഡൂയിങ്, ഞാൻ ഇനി ഐ എം ഗോയിങ് ടു സ്വിച്ച് ഓവർ ടു മലയാളം. അതായിരുന്നു തുടക്കം. ഏറ്റവും നന്ദി പറയേണ്ടത് അദ്ദേഹത്തോടാണ്. അതൊരു വലിയ വിപ്ലവത്തിൻ്റെ തുടക്കമായിരുന്നു. അതങ്ങനെ അങ്ങ് ഏറ്റുപിടിച്ചിട്ട് BBC, ന്യൂയോർക്ക് ടൈംസ്, ഗാർഡിയൻ, മലേഷ്യൻ റേഡിയോ, ന്യൂസിലൻഡ് റേഡിയോ, ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ തുടങ്ങി, അൽജസീറ തുടങ്ങി ലോകത്ത്. ഞാൻ ഐ വാസ് വണ്ടറിങ്, ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു ആ ദിവസങ്ങളിലൊക്കെ. ഇങ്ങനെയാണ് പിച്ച് നോക്കും സ്വയം, ഞാൻ തന്നെയാണല്ലേ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഞാൻ തന്നെയല്ലേ. കാരണം ഇത് എനിക്ക് എന്നെക്കുറിച്ച് തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത്. സോ അതൊരു വല്ലാത്ത മൈലേജ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എന്നോട് ഈ ISL തുടങ്ങുന്ന സമയത്തും ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാത്ത ആരുമില്ല. മറ്റു ഭാഷാ കമൻറ്റ്, ഇപ്പോൾ ബംഗാളി, മറ്റ് തെലുഗു അല്ലെങ്കിൽ കന്നഡ, അവരെന്നെ അടുത്ത് ചോദിച്ചത് റൊണാൾഡോ വിളിച്ചോ. സത്യം റൊണാൾഡോ, കാരണം ഇനിയിപ്പോൾ സത്യം പറഞ്ഞാൽ റൊണാൾഡോ വലിയൊരു ആഗ്രഹമാണ്. വാസ്തവത്തിൽ അത് കേൾക്കേണ്ടിയിരുന്ന ഞങ്ങൾ റൊണാൾഡോ ആയിരുന്നു. കാരണം റൊണാൾഡോയെക്കുറിച്ച് ഏതോ ഒരു ലോകത്തിൻ്റെ ഏതോ ഒരു കോണിലിരുന്ന് ഏതോ ഒരു ഭാഷ സംസാരിക്കുന്ന ഒരു കമൻറ്റേറ്റർ, അതാ വേണ റൊണാൾഡോയും നമ്മളുമായിട്ട് വലിയൊരു ബന്ധവും കൂടിയുണ്ട്. കാരണം റൊണാൾഡോയുടെ പൂർവികൻ ആദ്യമായി ലോകത്ത് കപ്പലിറങ്ങിയത് നമ്മുടെ നാട്ടിലാണ്. ആ ഒരു പഴയ ഒരു ബന്ധം വെച്ചെങ്കിലും റൊണാൾഡോ ഇത് കേൾക്കേണ്ടതായിരുന്നു, മലയാള ഭാഷയും പോർച്ചുഗീസുകാരും തമ്മിലുള്ള ബന്ധം. അപ്പോൾ റൊണാൾഡോ കേട്ടോ, റൊണാൾഡോ വിളിച്ചു, റൊണാൾഡോ കേൾക്കാനോ റൊണാൾഡോ അതുകൂടെ. പക്ഷേ എങ്കിലും അന്ന് ഉണ്ടാക്കിയ ഒരു സന്തോഷം, അന്ന് ഉണ്ടാക്കിയ ഒരു എൻജോയ്മെൻറ്റ്, അതൊരു ഡിഫറെൻറ്റ് ലെവൽ തന്നെയായിരുന്നു. ചേട്ടൻ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്? ഭാര്യ, മക്കൾ, അവർ പറയാറുണ്ടോ ഇന്ന ദിവസം ഇന്ന കമൻ്ററി പറയണമെന്നൊക്കെ? എൻ്റെ ഒരു പ്രൊഫഷണൽ കരിയർ എടുത്ത് നോക്കിയാൽ ഞാൻ ചെയ്യുന്ന ജോലിയിൽ ഏറ്റവും കൂടുതൽ കുടുംബത്തിൻ്റെ സപ്പോർട്ട് കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. കഴിഞ്ഞ സീസണിൽ ഇതേ മൈതാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ഡൽഹി ഡൈനാമോസിനെ തോൽപ്പിച്ച മത്സരമുണ്ട്. 2-1 ജയിക്കുകയാണ്. എനിക്ക് തോന്നുന്നു 1 ഗോളിന് പുറകുന്നതിന് ശേഷം 2-1 ജയിച്ചു. അതായത് നേഗി ഗോളടിച്ച മത്സരം ആദ്യമായിട്ട്, ദീപേന്ദ്ര സിംഗ് നേഗി ഗോളടിച്ച മത്സരം. അന്ന് നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കില്ല, പക്ഷേ വാസ്തവത്തിൽ നടന്നതാ. ഈ മത്സരം കഴിഞ്ഞിട്ടുള്ള മത്സരത്തിൻ്റെ കമൻ്ററിയിൽ ഞാനിങ്ങനെ ആ മത്സരം കഴിഞ്ഞ് റാപ്പപ്പ് നടക്കുന്ന സമയത്ത് ഈ സ്കോർ വന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് 1-2 റാപ്പപ്പ് വരുന്ന സമയത്ത് ഞാൻ പറയുകയാണ്, 100 പൂക്കളെ ചതച്ചരച്ച കാലമേ, വാടുകില്ല വീഴുകില്ല ഈ മഞ്ഞപ്പൂവുകൾ, കേരള ബ്ലാസ്റ്റേഴ്സ് ബീറ്റ് ഡൽഹി ഡൈനാമോസ് 2-1 എന്ന് പറയണേ. എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ അത് കേരളത്തിലെ പ്രമുഖനായ ഒരു കവിയുടെ വരികളാണ്.
അദ്ദേഹം ഒരു പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനത്തിന് വേണ്ടി എഴുതിയ കവിതയാണ്. ആ കവിത അതുപോലും നേരത്തെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞു, അതുപോലും ഫുട്ബോളിൻ്റെ ഭാഷയിലേക്ക് രൂപാന്തരപ്പെടുത്തിയ ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു. പക്ഷേ ആ മത്സരം കഴിഞ്ഞ് വിത്തിൻ സെക്കൻഡ്സ് മഞ്ഞപ്പടം മുഴുവൻ ഇരിക്കുന്നത് ആ ഈസ്റ്റ് ഗാലറിയിലാണ്. ആ ഈസ്റ്റ് ഗാലറിയിൽ നിന്നുള്ള ഒരു വാട്സപ്പ് വീഡിയോ എനിക്ക് കിട്ടുകയാണ്. ഈ പിള്ളേർ മുഴുവൻ ഒരു മെഗാഫോണിൽ ഇങ്ങനെ 100 പൂക്കളെ ചത ചര ചക്കാലമ്മേ. അപ്പം ഞാൻ വണ്ടറടിക്കുകയാണ്, ഇവർ ലൈവ് കളി കണ്ടുകൊണ്ടിരിക്കുക. എന്താ കാര്യം, എല്ലാവരും മൊബൈലിൽ ഹോട്ട്സ്റ്റാറിൽ ലൈവ് കാണും. അപ്പോൾ ഇവർ കേട്ടിട്ട് അപ്പം തന്നെ അത് അവരുടെ മുദ്രവാക്യം മാറ്റണം. അപ്പോൾ അത് ഈ ഞാൻ പറയാൻ കാര്യം, വാസ്തവത്തിൽ ആ 100 പൂക്കളിലേക്ക് എന്നെ എത്തിച്ചത് എൻ്റെ വീട്ടിലെ എൻ്റെ ആ 100 പൂക്കളേക്കാൾ ഭംഗിയുള്ള എൻ്റെ പൂവാണ് എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യ അന്ന് ഉച്ചയ്ക്ക് എൻ്റെ മൊബൈലിലേക്ക് ഒരു വാട്സപ്പ് അയച്ചിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് കമൻ്ററിയിൽ ഉപയോഗിച്ചേക്കാൻ പറ്റും. അച്ഛാ, സാധാരണ തിരക്കിനിടയ്ക്ക് അപ്പോൾ ഞാൻ മെസ്സേജ് നോക്കാറില്ല, എന്തെങ്കിലും വീടുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കും. അന്ന് ഞാൻ നോക്കുകയാണ്, കൊള്ളാലോ. അപ്പം തന്നെ നമ്മൾ കൺവേർട്ട് ചെയ്തു, പട്ടപ്പെട്ടെന്ന് പറഞ്ഞ് കൺവേർഷൻ നടന്നു. അപ്പോൾ അത് വാസ്തവത്തിൽ എൻ്റെ ഭാര്യയുടെ കോൺട്രിബ്യൂഷനാണ്. ഇനിയോ, നിങ്ങൾ റൊണാൾഡോയുടെ കമൻ്ററി വേൾഡ് കപ്പിൽ കേട്ടില്ലേ? റൊണാൾഡോയുടെ കമൻ്ററിയെ ഏറ്റവും മനോഹരമാക്കിയത് ആ ഒരു ഒരു സെലിബ്രേഷൻ, ആ ഒരു എനർജിയേക്കാൾ ഉപരി ഇപ്പോൾ റൊണാൾഡോ എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് റൊണാൾഡോ സെലിബ്രേഷന് വേണ്ടി ഓടി ആ കോർണറിൽ പോയിട്ട് വേണ്ട റൊണാൾഡോ ഇങ്ങനെ വന്നങ്ങനെ നിൽക്കില്ലേ, ആ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ റീപ്ലേ വരുന്ന സമയത്താണ് ആ റൊണാൾഡോയുടെ ലീപ്പുണ്ട് മുകളിലേക്ക്. അതിനുശേഷം വരുന്ന സമയത്ത് അതാണ് റീപ്ലേ വിഷ്വൽ വരുന്ന സമയത്താണ് തിരുമ്പി വന്നിട്ട് എന്ന് സ്വല്ല് റോണോടാന്ന് പറഞ്ഞാൽ വന്നാൽ വിഷ്വൽ വന്ന് നിൽക്കുന്നത്. അത് വാസ്തവത്തിൽ കബാലി ഡയലോഗാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ മൂത്ത മകൻ കട്ട റൊണാൾഡോ ഫാനാണ്. അവൻ എൻ്റെ മൂത്ത മകൻ എനിക്ക് അന്ന് മെസ്സേജ് ചെയ്തു, പപ്പ റൊണാൾഡോ ഗോൾ അടിക്കുകയാണെങ്കിൽ പപ്പ ഇത് പറയണം, ഹൗ മച്ച് മൈ ഫാമിലി കോൺട്രിബ്യൂട്ട്സ് ഇൻ മൈ കരിയർ എന്ന് പറഞ്ഞാൽ ഇത്ര മതി. അപ്പോൾ ഇത് എൻ്റെ ഫാമിലി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് തെളിയിക്കാനല്ല, അത് പറയാൻ ദിസ് ഇസ് മോർ ദാൻ ഇനഫ്. എങ്കിലും ഇഷ്ടപ്പെട്ട കമൻ്ററി ഏതാ ചേട്ടൻ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കമൻ്ററി? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റുപാടിയിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റുപറഞ്ഞിരിക്കുന്നതും എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഒരുപാട് അഭിനന്ദനങ്ങൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഏറ്റവും കൂടുതൽ നമ്പർ ഓഫ് ലൈക്സ്, നമ്പർ ഓഫ് ഷെയർസ്, നമ്പർ ഓഫ് റീപോസ്റ്റ് ആ രീതിയിലാണ് കാണുന്നതെങ്കിൽ, പിന്നെ ഓഫ്കോഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അത് 3rd സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ISL ഫൈനലിൽ കയറിയ ദിവസമായിരുന്നു. അന്ന് ഡൽഹി ഡൈനമോസിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തോൽപ്പിച്ച് മുഹമ്മദ് റഫീഖ് പെനാൽറ്റി ലക്ഷ്യത്തിൽ പെനാൽറ്റി അടിച്ചതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ടൈ ബ്രേക്കർ ജയിച്ചു. ആ സമയത്ത് മോണിറ്ററിൽ വരുന്ന സാധനം ഇത്, അത് ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നു. പക്ഷേ എപ്പോൾ പ്രയോഗിക്കണം, എങ്ങനെ പ്രയോഗിക്കണം എന്നതിനെക്കുറിച്ച് ഒരു കോണ്ടെക്സ്റ്റ് നമുക്ക് കിട്ടിയാൽ മാത്രമേ ഒരു സാധനം പ്രയോഗിക്കാവൂ. നമ്മൾ പറയുന്ന കാര്യങ്ങളുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ടൈമിംഗ് കറക്റ്റ് ആയിരിക്കണം. ടൈമിംഗ് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഒക്കെ പാളിപ്പോകും, കാരണം ജനത്തിന് ആസ്വദിക്കാൻ പറ്റണം. വിഷ്വലുമായിട്ടുള്ള ടൈമിംഗ് കറക്റ്റ് അല്ലേ? കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ISL ഫൈനലിൽ കയറിയിരിക്കുന്നു. അപ്പോഴാണ് മറ്റേ സാധനം, സച്ചിനും കോപ്പലും പിന്നെ ആ 11 പേരും ചേർന്ന് പ്രതീക്ഷകളുടെ പൂമരം കൊണ്ടൊരു കപ്പലുണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ സാധനം വരുന്ന അപ്പോഴാണ് ഞാൻ എനിക്ക് ഏറ്റവും എന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളതും എനിക്ക് ഏറ്റവും കൂടുതൽ എല്ലാവരുടെ കയ്യിൽ നിന്നും അഭിനന്ദനങ്ങൾ കിട്ടിയിട്ടുള്ളതും ആ കമൻ്ററിയുടെ പേരിലാണ്. ഇത്തവണത്തെ ISL സീസണിന് വേണ്ടി ചേട്ടൻ കരുതി വെച്ചിരിക്കുന്നത് അതെന്താ? ഓൾറെഡി വന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം മോഹൻലാൽ കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോമോനെ അത് ദിനേശ എന്നുള്ളത് പറയുമെന്നുള്ള ഞാൻ ഉറപ്പായിരുന്നു. ഫസ്റ്റ് മാച്ചിൽ തന്നെ കോളിച്ചറൻ നാസറി വിഗ്രഹം ഗോളടിക്കുകയാണ്. പോമോനെ ദിനേശ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും എന്തെല്ലാം കാര്യങ്ങളുണ്ട്, കാരണം ആ മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചിരുന്നെങ്കിൽ ഞാൻ പറയാൻ വെച്ചിരുന്നത് അതിനേക്കാൾ മനോഹരമായ സാധനമായിരുന്നു. അതായത് എന്താ പറയുക, അത് പക്ഷേ നമ്മൾ ജയിച്ചില്ല, 1-1 ഡ്രോ ആയിപ്പോയി. അതല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പറയാൻ സാധിക്കുമായിരുന്നു. അതായത് എന്താ പറയുക, ഈ നിൻ്റെ തരികിട വേലയും നമ്പറും ഇവിടുത്തെ സാധാരണക്കാരായ ടീമുകളുടെ അടുത്ത് ചിലവാകും, ഇത് ടീം വേറെയാണ് മോനെ, കളികൾ ഒരുപാട് കണ്ട ടീമാണ്, കൊടിയേറ്റ് നടത്താൻ അറിയാമെങ്കിൽ ഉത്സവവും നടത്താൻ അറിയുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് FC ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് 6rd തമ്പുരാനുള്ള മറ്റേ ഡയലോഗ് ഉണ്ട് ലാലേട്ടൻ്റെ, ആ പുള്ളിയുടെ വിഷുവൽ എന്തായാലും വരുമല്ലോ ടി വിയിൽ പുള്ളി കളി കാണുന്നത്. അതും ഇതും ഒക്കെ കൂടി വരുമ്പോൾ ആ ടീം ഗംഭീരാവില്ലേ? മാധ്യമ പ്രവർത്തകനായിരുന്ന സമയത്ത് സ്പോർട്സ് രംഗത്തെ ഒരുപാട് അഴിമതികൾ ചേട്ടൻ തുറന്നു കാണിച്ചിരുന്നു. അതിനുശേഷം നമുക്കറിയാം ഈ സ്റ്റേഡിയം തന്നെ ക്രിക്കറ്റിന് വേണ്ടി വിട്ടുകൊടുത്തപ്പോൾ ചേട്ടൻ രംഗത്ത് വന്നിരുന്നു. അങ്ങനെ എപ്പോഴും ഒരു ഔട്ട് ഓഫ് ദി ബോക്സ് ഇടപെടൽ ചേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്താണ് അതിനെ പ്രേരിപ്പിക്കുന്നത്? ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഫുട്ബോളിനെ മാത്രമല്ല, എൻടയർ ഒരു സ്പോർട്സ് സമൂഹത്തെയാണ് ഞാൻ പ്രതിനിധാനം ചെയ്യുന്നതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിപ്പോൾ ഫുട്ബോളല്ല, ക്രിക്കറ്റുണ്ട്, അത്ലറ്റിക്സ് ഉണ്ട്, എല്ലാം. ഇപ്പോൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും വളരെ സുതാര്യമായി പൊതുസമൂഹത്തിന് ഏറ്റവും എൻജോയിങ് ആയി പൊതുസമൂഹത്തിൻ്റെ സൗകര്യങ്ങൾ അവരുടെ ഒരു വെൽഫെയറാണ് ഞാൻ എപ്പോഴും. അത് ഇവിടെ എനിക്ക് എൻ്റെ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവിടെ കളിക്കുന്ന ടീമിനേക്കാൾ കളിക്കുന്ന താരങ്ങളെക്കാൾ എനിക്ക് പ്രിയപ്പെട്ടവർ ഈ ഗ്യാലറിയെ നടക്കുന്ന 10,000-ങ്ങളാണ്. ഞാൻ അവരെയാണ് സംബോധന ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും ഇവിടെ കളിക്കുന്ന ടീമുകളെയോ താരങ്ങളെയോ അല്ല ഞാൻ സംബോധന ചെയ്യുന്നത്. ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത് എപ്പോഴും കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളായ ഈ സ്റ്റേഡിയത്തിൽ വന്ന്, അതുകൊണ്ടാണല്ലോ അവർക്ക് വേണ്ടി ഞാൻ കമൻ്ററി പറഞ്ഞത്.
300 400 രൂപയ്ക്ക് കൂലിപ്പണി എടുക്കുന്ന മലപ്പുറത്തെ സാധാരണക്കാരൻ വെയിൽ കൊണ്ടും മഴ നനഞ്ഞും ക്യൂ നിന്ന് കാശ് മുടക്കി ടിക്കറ്റ് എടുത്ത് ഈ കസേരയിൽ വന്നിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് തോക്കുന്നത് കണ്ട് തിരിച്ചു പോകാനല്ല, മനസ്സ് മടുത്ത് തിരിച്ചു പോകാനല്ല, അവനെ സന്തോഷിപ്പിക്കേണ്ടത് ആ കാണിയെ സന്തോഷിപ്പിക്കേണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ബാധ്യതയാണ് എന്ന് കളിക്കുന്നവർ തിരിച്ചറിയുന്ന പോലെ തന്നെയാണ് അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കമൻറ്റേറ്ററും ഞാൻ അവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്ന ബോധ്യത്തിൽ നിന്ന് വേണം കാര്യങ്ങൾ ചെയ്യാൻ. നമ്മുടെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ചേട്ടനെ കിട്ടിയ സ്ഥിതിക്ക് ഒരു ചെറിയ ടാസ്ക്, ചേട്ടനെ കൊണ്ട് ചെറിയൊരു ജോലി. ഷൈജു ദാമോദരന് ഇന്ത്യൻ റെയിൽവേയിലായിരുന്നു ജോലിയെങ്കിൽ എങ്ങനെ അനൗൺസ് ചെയ്യും? ചേട്ടൻ അതൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് ചെയ്ത് കാണിക്കുമോ? ശ്രമിച്ചു നോക്കാം. മതി, ഏത് പ്രൊഡക്റ്റ് ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾ എന്നെ റെയിൽവേന്ന് പുറത്താക്കരുത്, എൻ്റെ ജോലി കളയില്ല. യാത്രികർ കൃപയാ ധ്യാൻ ദേ, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 2332 ദോ തീൻ തീൻ ദോ, മുംബൈയിലെ ലോകമാന്യ തിലക് ടെർമിനസിൽ നിന്നും യാത്ര പുറപ്പെട്ട് ഗോവയുടെയും മഹാരാഷ്ട്രയുടെയും മലമടക്കുകളൊക്കെ ഇടക്കി ഇതാ കോഴിക്കോടിൻ്റെ മണ്ണിലേക്ക് എത്തുന്നു. ട്രെയിൻ നമ്പർ 2332 ദോ തീൻ തീൻ ദോ, ലോകമാന്യ തിലക് കുർള എക്സ്പ്രസ്. എന്തൊരു അഴക്, എന്തൊരു ഭംഗി ചേട്ടാ, വളരെ നന്ദി ചേട്ടാ. താങ്ക് യു, താങ്ക് യു വെരി മച്ച്. കമോൺ ഇന്ത്യ, ലെറ്റ്സ് ഫുട്ബോൾ.